Hi, hello friends. This is Rashmi. In this video, we are craft item. We are first time to this. We are going to air dry clay. We are going fish model. I am going to use DAS. Air dry clay. This is 24 to 48 hours dry. This is a natural clay component added to it. Air dry. So, this is modeling dry directly paint. We have a terracotta, illingi natural clay, dry directly paint. That is stick. So, we have firing paint. Like most of the jumka, some jewelry. Natural clay which are on Dakana. If an anybody natural clay which on Dakidana, other firing chay the embom, e or color out, either the mold and paint in it. In your clay number mostly cana or lum familiar right or other, in a porcelain clay. The wine lightweight anna, porcelain clay, illingi a Thai clay in the parium, either cornstarch which it or a recipe under Adondakan and better. I'm going to wear a video, other ingine on Dakana and Noka. Pinna, yeah. In the fish in modeling colorful light this is acrylic paint, fevicryl use this is a door hanger item use or a wall hanger item use ethra hangings but other soft irikina samitha, namibda holes dry eye canter, holes kodukam patatilla. Ilingi namkala metal surface, fridge wall, the metal surface occurring ingata magnets made can getum, other backless sticky idala, other home decor, ilingi kitchen loader, decorative item use AM better. So in the easy and beautiful clay modeling and coloring engineer on chain and okay. So let's get started. Namlo paint AM on a fish in the outline at the tender rough fight. Pinna air dry clay and it need use another. So first namak air dry clay and mold is soft and chayam, but then we need to oil kailitata, soft and chayam. Adilim Mumbai work EM editor with a paper sheet, corch glossy itol sheeting in a wood to lather or a paper ne sticky the tata, nal silent tape or ticheta. Nanu air dry clay and use the rikina. Sada clay venali use a number terracotta, but adhine direct namka paint yam betula. Fire chay the gainet, matha namka paint yam betatolo. Idipa 24 ling 48 hours gainet, namkidilla directly paint yam dodana. First on the flat item spread the gainet, namka draw chay cutty upone outline adhine mold vegeta, the volanga cutty the daga. This is very simple. I am going to do this. I am going to do modeling. I am going to do this. I am going to try this. I am going to try this. I am going to rub it. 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 Tools, I use tools. I use tools. I use tools. I use tools. I use pen and lead. I use toothpick. I use sharp IT. I use straw. I use tools. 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 Adinda mouthum fins matra draw chede, other guy netam kistola details designs avadi breaka kodukaming at the tools vegeta. Ningalina artsum, craftsum, kananum, cheyanum, istola running, please do subscribe to my channel. Subscribe chamber and add a bell icon under a bell icon press edala, adhina all no paranir options under other press edan and upload in alla videos ne notifications verum and tundum missaga the kananum betum.
ഇത് നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ ഡെക്കോർ ആയി യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വാൾ ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം, ഡോർ ഹാങ്ങിങ് ആയി യൂസ് ചെയ്യാം. ഹാങ് ചെയ്യാനാണെങ്കിൽ നമ്മൾ നേരത്തെ ഇങ്ങനെ മോഡൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മോഡിൽ ഹോൾസ് വിടുന്ന, രണ്ട് ഹോൾസ് വിടുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ അകത്ത് നമുക്ക് ലേസോ എന്തെങ്കിലും ചെറിയ ക്രാഫ്റ്റിൻ്റെ കയറൊക്കെ കിട്ടും, അത് റോപ്പ് അത് വെച്ച് നമുക്ക് ടൈ ചെയ്യാൻ പറ്റും. ഞാൻ ഫിഷിൻ്റെ അടിയിലും രണ്ട് ഹോൾസ് ഇടുന്നുണ്ട്, താഴെ എന്തെങ്കിലും ഒരു ഷെൽ പോലെ ഒരെണ്ണം കൂടിയും ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇതിന് മാഗ്നറ്റ് ബാക്കിൽ, നമ്മുടെ മാഗ്നറ്റ് ഉണ്ടെങ്കിൽ മാഗ്നറ്റ് ഒട്ടിച്ചെങ്കിൽ ഫ്രിഡ്ജിലും സ്റ്റിക്ക് ചെയ്യാം. ഫ്രിഡ്ജിൽ മാഗ്നറ്റ് പോലെ നല്ല ഭംഗിയായിരിക്കും ഫ്രിഡ്ജിലും ഇങ്ങനെ സ്റ്റിക്ക് കളർഫുള്ളായി സ്റ്റിക്ക് ചെയ്താൽ. ഇവിടെ നമ്മുടെ ഫിഷിൻ്റെ മോഡലിംഗ് കഴിഞ്ഞു, സോ അത് സ്റ്റിക്കൊന്നും ആകുന്നില്ല. ഇതിൽ കുറച്ച് ബാക്കി വന്ന ഒരു കുറച്ച് ക്ലേയും കൂടിയുണ്ട്, അത് വെച്ചിട്ട് കുറച്ച് ഒരു സ്റ്റാർ ഫിഷ് ഉണ്ടാക്കാൻ ഓർത്തു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, സ്റ്റാർ ഫിഷ് ഉണ്ടാക്കാം, ഷെൽ ഉണ്ടാക്കാം, അങ്ങനെ നമ്മുടെ ബീച്ചിൽ കാണുന്നത് എന്തൊക്കെയാണ് അതുപോലെ തന്നെയൊക്കെ ഉണ്ടാക്കാം. ഹാങ്ങിങ് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ഞാനിവിടെ ഒരു സ്റ്റാർ ഫിഷ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇവിടെ ഞാനിപ്പോൾ 24 hours കഴിഞ്ഞിട്ടാണ് പെയിൻറ്റ് ചെയ്യാൻ നോക്കണേ. ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ട് ഫാൻ ഇട്ട് കൊടുത്തായിരുന്നു, ഇവിടെ ഭയങ്കര തണുപ്പായും കൊണ്ട്. സോ ഞാൻ ഫസ്റ്റ് ജെസ്സോ ഇട്ട് ഒരു ബേസ് കോട്ട് കൊടുത്തു. ഇത് അത്ര വേണമെന്നില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് ജെസ്സോ എല്ലാത്തിനും യൂസ് ചെയ്യണ ഇഷ്ടമായത് കൊണ്ട് ജെസ്സോ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു ബേസ് കോട്ട് ഒരു കളറും കൂടി കൊടുത്തു, ഓറഞ്ച് യെല്ലോ കളറ്. ഇപ്പോൾ ഏത് നിങ്ങൾ ഫിഷ് പെയിൻറ്റ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ഐസും അതിൻ്റെ മൗത്തും ഫിന്നും ടെയിലും അതൊക്കെയാണ് മെയിൻ. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഷേപ്പ് വരും ഫിഷ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് കൊടുക്കാം. നല്ല ബ്രൈറ്റ്, ഞാനൊരു നല്ല ബ്രൈറ്റ് കളർ കൊടുക്കാമെന്നാണ് ഓർത്ത്, അതുകൊണ്ടാണ് അധികവും മജന്തയും യെല്ലോ ഓറഞ്ച് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കുറച്ച് ഗ്രേഡിയൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലാർജ് ഏരിയാസ് ഒക്കെ ഫില്ല് ചെയ്യുമ്പം കുറച്ച് നമുക്ക് ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്യാം. പിന്നെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ റൗണ്ട് ബ്രഷ് യൂസ് ചെയ്യാം. ആ ലൈൻസ് ഒക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി ആ ചെറിയ ലൈനർ ബ്രഷും യൂസ് ചെയ്യാം, ഡീറ്റെയിൽ ബ്രഷ് അല്ലെങ്കിൽ ലൈനർ ബ്രഷ്. ഞാൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്രഷസിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇവിടെ ഒരു ഗ്രേഡിയൻ്റ് എഫക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനത്തെ ഗ്രേഡിയൻ്റ് എഫക്റ്റ് കൊടുക്കുമ്പോൾ. ജസ്റ്റ് രണ്ട് മൂന്ന് കളേഴ്സിനെ മെർജ് ചെയ്താൽ മതി. ഇവിടെ ബ്ലാക്ക് ഒന്നും യൂസ് ചെയ്യാതിരുന്നാൽ മതി, അന്നേരം ആ ഒരു മഡി എഫക്റ്റ് വരത്തില്ല. പിന്നെ നമ്മുടെ ഈ വാം കളേഴ്സ്, അതാണ് ഈ ഓറഞ്ചും റെഡിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൂ കൂൾ കളേഴ്സും കൂടി ഇതിന് ആഡ് ചെയ്ത് കൊടുക്കാം, ബാലൻസ് ആവും അന്നേരം.
അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ടുഡേസ് വീഡിയോ. ഇന്നത്തെ ക്ലേ മോഡലിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ക്ലേ മോഡലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലീസ് കമന്റ്സിൽ കൂടെ അറിയിക്കുക, നമുക്കത് ട്രൈ ചെയ്യാം. അപ്പോൾ താങ്ക് യു സോ മച്ച്, ബൈ ബൈ, ടേക്ക് കെയർ, സീ യു. It's so beautiful.